വേറിട്ട റൂട്ടിൽ നസ്ലെൻ, ത്രില്ലടിപ്പിച്ച് അയാം കാതലൻ. റിവ്യൂ. ഹാക്കിംഗ് പശ്ചാത്തലമാക്കുന്ന ത്രില്ലർ ഡ്രാമ ചിത്രം. ഗിരീഷ് ഏഡിയുടെ സംവിധാനത്തിൽ വീണ്ടും നസ്ലെൻ. പ്രേമലുവിന് ശേഷം സംവിധായകന് ഗിരീഷ് ഏഡിയുടെ സംവിധാനത്തിൽ നസ്ലെൻ നായകനായെത്തുന്ന ചിത്രം. അയാം കാതലൻ എന്ന ചിത്രം പ്രേക്ഷക ശ്രദ്ധ നേടാന് ആ വിശേഷണം മാത്രം മതി. അത്രയായിരുന്നു പ്രേമലു സൃഷ്ടിച്ച ട്രെൻഡ്. എന്നാൽ പ്രേമലുവിന് മുൻപ് ഗിരീഷ് ചിത്രീകരണം പൂർത്തിയാക്കിയ ചിത്രമാണ് ഇന്ന് തിയേറ്ററുകളിൽ പ്രദർശനമാരംഭിച്ച അയാം കാതലൻ. ഗിരീഷിന്റെ മറ്റു 3 ചിത്രങ്ങളിലേതുപോലെ പ്രണയം ഇവിടെയും വിഷയമാണെങ്കിലും അതൊരു പശ്ചാത്തലം മാത്രമാണ്. ത്രില്ലർ ഡ്രാമ ഗണത്തിൽ പെടുത്താവുന്ന ചിത്രമാണിത്. ബി.ടെക് പഠിച്ച് എന്നാല് അനവധി സപ്ലികളുമായി നിൽക്കുന്ന ആളാണ് നസ്ലെൻ. ഗിരീഷിന്റെ മുൻ ചിത്രങ്ങളിലെ നായകന്മാരുടേതുപോലെ തന്നെ ഒരു ആൾക്കൂട്ടത്തിനിടയിൽ നിന്നാൽ സവിശേഷ ശ്രദ്ധ നേടിയെടുക്കാനുള്ള കഴിവൊന്നുമില്ലാത്ത ഒരു സാധാരണ പയ്യൻ. വീട്ടുകാർക്കും ഗേൾഫ്രണ്ടിനുമൊക്കെ ഒരു ഉഴപ്പൻ എന്ന ഇമേജ് ഉള്ള വ്യക്തി. എന്നാല് പരീക്ഷകൾ പാസ്സാവാനുണ്ടെങ്കിലും സാങ്കേതിക മേഖലയിൽ അതീവ തൽപരനാണ് വിഷ്ണു. കോളേജിലെ സുഹൃത്തുക്കൾക്കിടയിൽ ഹാക്കർ എന്ന ഇമേജ് ഉള്ള വിഷ്ണു അവരെ ചില അവശ്യ സന്ദർഭങ്ങളിൽ അത്തരത്തിൽ സഹായിക്കുന്ന ആളാണ്. ജീവിതത്തിലെ ഒരു നിർണായക സന്ധിയിൽ തന്റെ ഹാക്കിംഗ് മികവ് ഉപയോഗപ്പെടുത്തുകയാണ് അയാള്. പിന്നീടുണ്ടാവുന്ന അപ്രതീക്ഷിതത്വങ്ങളിലൂടെയാണ് അയാം കാതലിന്റെ മുന്നോട്ടുള്ള സഞ്ചാരം. ഗിരീഷ് ഏഡിയുടെ മുൻ ചിത്രങ്ങളിലേതുപോലെ തന്നെ ഒരു വിഷയത്തെ ഏറ്റവും ലളിതമായി നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാവുന്ന ചുറ്റുപാടുകളിൽ രസകരമായി അവതരിപ്പിക്കുന്നത് അയാം കാതലിനും കാണാം. മുൻ ചിത്രങ്ങളിൽ റൊമാൻസിനും കോമഡിക്കുമായിരുന്നു പ്രാധാന്യമെങ്കിൽ ഇതിൽ ഒരു യുവാവിന്റെ സാഹസികതയ്ക്കൊപ്പം പ്രേക്ഷകരെ ഒപ്പം കൂട്ടുകയാണ് സംവിധായകൻ. ഗിരീഷ് ഏഡി ചിത്രങ്ങളിൽ സ്വാഭാവികമായി എത്തുന്ന സിറ്റുവേഷണൽ ഹ്യൂമർ ഇവിടെയും ഉണ്ടെങ്കിലും പ്രാധാന്യം അതിനല്ല. ഇരിങ്ങാലക്കുടയും കൊടുങ്ങല്ലൂരാണ് ചിത്രത്തിന്റെ കഥാപശ്ചാത്തലം. പ്രധാന കഥാപാത്രങ്ങളുടെ മാനസിക സഞ്ചാരം അയത്നലളിതമായി മനസ്സിലാക്കിത്തരുന്ന ഗിരീഷ് ഏഡി മാജിക് ഇവിടെയുമുണ്ട്. അതിനാൽ തന്നെ വിഷ്ണുവിന്റെ സാഹസികതകൾക്കൊപ്പം കാണിയും ഒപ്പം ചേരുന്നുണ്ട്. ഗിരീഷ് ഏഡിയുടെ ഇതുവരെയുള്ള എല്ലാ സിനിമകളിലും അഭിനയിച്ച നടനാണ് നസ്ലെൻ. അഭിനയം തുടങ്ങിയ കളരിയും. അതിനാൽ തന്നെ ഏറ്റവും സ്വാഭാവികമായി ക്യാമറയ്ക്ക് മുന്നിൽ പെരുമാറുന്ന നസ്ലെനെ അയാം കാതലനിലും കാണാം. സൂപ്പർ ശരണിയിലെയും പ്രേമലുവിലെയുമൊക്കെ കഥാപാത്രങ്ങളുമായി ചില്ലറ സാദൃശ്യങ്ങൾ കണ്ടെത്താമെങ്കിലും വിഷ്ണു ആത്യന്തികമായി അവരിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ്. കൂടുതൽ ഗൗരവക്കാരനും ഏർപ്പെട്ടിരിക്കുന്ന മിഷനിൽ എന്ത് വില കൊടുത്തും ജയിക്കണമെന്ന വാശിയുള്ള ആളുമാണ്. ദിലീഷ് പോത്തനാണ് ചിത്രത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രമായ പ്രൈവറ്റ് ഫിനാൻഷ്യർ ചാക്കോ പെരിയാടനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു നടൻ എന്ന നിലയിൽ കൂടുതൽ മികവ് ആർജിച്ചുകൊണ്ടിരിക്കുന്ന ദിലീഷിനെ ചാക്കോ പെരിയാടനിൽ കാണാം. അനിഷ്മ അനിൽകുമാറാണ് ശില്പ എന്ന നായികാ കഥാപാത്രമായി എത്തുന്നത്. ലിജോ മോൾ ഒരു ഹാക്കറുടെ വേഷത്തിൽ കയ്യടി നേടുന്നുണ്ട്. വിനീത് വാസുദേവൻ, വിനീത് വിശ്വം എന്നിവർക്കൊപ്പം സജിൻ ചെറുകയിലും രസകരമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നു. സജിൻ ചെറുകയിലിന്റേതാണ് ചിത്രത്തിന്റെ രചന. ശരണ് വേലായുധനാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. ഒരു സ്മോൾ ടൗണ് ലൈഫിനെ സ്വാഭാവികമായും നിത്യജീവിതത്തിന്റെ ചടുലതയോടും ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട് ശരണ്. പ്രേമലുവും സൂപ്പർ ശരണ്യയും എഡിറ്റ് ചെയ്ത ആകാശ് ജോസഫ് വർഗീസ് ആണ് ചിത്രത്തിന്റെ എഡിറ്റർ. സിദ്ധാർത്ഥ പ്രദീപിന്റേതാണ് സംഗീതം. വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റി കൂടാതെ എത്തിയിരിക്കുന്ന ചിത്രമാണ് അയാം കാതലൻ. ഗിരീഷ് ഏഡി, നസ്ലെൻ ബ്രാൻഡിലുള്ള വിശ്വാസം തന്നെ മതി ഈ ചിത്രം കാണികൾ ശ്രദ്ധിക്കാൻ.